എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ രഞ്ജിത് രാജ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയാണ് മികച്ച തൊഴിലാളികളെയൊക്കെ നമ്മുടെ സ്ഥാപനത്തിൽ റീട്ടെയിൻ ചെയ്യാൻ സാധിക്കുക. കാരണം മിക്ക ബിസിനസ്സുകാരും പറയുന്ന കാര്യമാണ്, സ്റ്റാഫൊന്നും ഒരുപാട് നാൾ സ്ഥാപനത്തിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ നല്ല ആൾക്കാരെ നിലനിർത്താൻ പറ്റുന്നില്ല, അവർ വേറെ വേറെ അവസരങ്ങൾ കിട്ടി പോവുകയാണ്. അപ്പോൾ ലോകത്ത് ഇത്തരം കാര്യങ്ങൾ മികച്ച രീതിയിൽ ചെയ്യുന്ന കമ്പനികൾ അതെങ്ങനെ ചെയ്യുന്നു? എല്ലാ കാര്യമൊന്നും നമുക്കിപ്പോൾ ചെറുകിട ബിസിനസ്സുകളിൽ പ്രാക്ടിക്കൽ ആവണമെന്നില്ല. എന്നാലും ചില കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ മനസ്സിലാക്കുന്നത്, ഞാനൊരു 10 കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹൗ ടു ക്രിയേറ്റ് ഹുക്ക് ടു റീറ്റെയിൻ മാൻ പവർ എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. ഒരു ഹുക്ക് ഇടുകയാണ്, അതായത് നമ്മുടെ കൂടെയുള്ള ആളുകളെ നിലനിർത്താനായിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ഹുക്ക് ഇടാനുള്ള ചാൻസ് എന്തൊക്കെയാണ്? കാരണം ഞാൻ പറഞ്ഞു, പലപ്പോഴും പല സ്ഥാപനങ്ങളും വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് എംപ്ലോയീസ് കൊഴിഞ്ഞു പോകുന്നു. അതുപോലെ പല മാനേജ്മെൻറ്റും വിചാരിച്ചിട്ട് നല്ല ആളുകളെ റീറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള മാൻ പവറിനെ ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ബിൽഡ് ചെയ്താൽ മാത്രമാണ് ഓർഗനൈസേഷനൊരു സസ്റ്റൈനബിൾ ഗ്രോത്തിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രോബ്ലംസ് ഉണ്ട്. ഒന്ന് കോമ്പറ്റീഷനും ഒന്ന് അട്രീഷനുമാണ്. കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, മാർക്കറ്റിൽ നമുക്കുണ്ടാവുന്ന കോമ്പറ്റീറ്റേഴ്സിൽ നിന്ന് വരുന്ന പ്രഷർ, അല്ലെങ്കിൽ അവരുമായിട്ട് മത്സരിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ കോമ്പറ്റീഷൻ ഔട്ട്സൈഡാണ്, പക്ഷേ അട്രീഷൻ ഇൻസൈഡാണ്. അട്രീഷൻ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ എത്രത്തോളം തൊഴിലാളികൾ നമ്മളെ കമ്പനിയിൽ നിന്നും വിട്ടുപോകുന്നു, വിട്ടുപിരിയുന്നു, ഇത് അട്രീഷൻ റേറ്റാണ്. അപ്പോൾ ശരിക്കും വലിയ കമ്പനികൾ, അല്ലെങ്കിൽ ലോകത്തെ ആളുകളെ കൂടുതൽ നിലനിർത്തുന്ന കമ്പനികൾ നോക്കിയാൽ അവിടെ ശമ്പളം മാത്രമല്ല അതിനുള്ള കാരണം. നമുക്കതാണ് ഇവിടെ പറയാനുള്ളത്. കാരണം എപ്പോഴും സാലറി മാത്രം കൂട്ടിക്കൊടുത്ത് എംപ്ലോയിനെ നിലനിർത്തുക എന്ന് പറയുന്നത്, അതിനിപ്പോൾ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സാലറിക്ക് പുറമേ വേറെ ചില കാര്യങ്ങളും കൂടി ഉണ്ട് ആളുകളെ നിലനിർത്തുന്നതിൽ. അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ലോകത്തെ അട്രീഷൻ റേറ്റ് കുറവുള്ള കമ്പനികളെ പറ്റി പഠിച്ചപ്പോൾ അവർ ഫോളോ ചെയ്യുന്ന 10 കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യം അക്കോമഡേഷൻ ആൻഡ് പിക്ക് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റിയാണ്. ഇപ്പോൾ അക്കോമഡേഷൻ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ചില സ്ഥാപനങ്ങൾ ആളുകൾക്ക് കൊടുക്കുന്ന ഒരു ഫെസിലിറ്റി ആയിട്ട് നിലവിലുണ്ട്. ഇനി പിക്ക് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി, പല സ്റ്റാഫിനെയും അവിടെ നിന്ന്, അതായത് വീട്ടിൽ നിന്നോ താമസ സ്ഥലത്തു നിന്നോ അവരെ പിക്ക് ചെയ്യാനും അവരെ തിരിച്ച് ജോലി കഴിയുമ്പോൾ അവിടെ എത്തിക്കുന്നതിനുള്ള ഫെസിലിറ്റി, ഇത് ചെയ്യുന്ന ധാരാളം കമ്പനികളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ IT കമ്പനികളും ബാങ്കുകളും ഒന്നും മാത്രമല്ല ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലെ പല സ്ഥാപനങ്ങളും വളരെ ഭംഗിയായിട്ട് ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ ഇതിൻ്റെ ഫുൾ കോസ്റ്റ് എംപ്ലോയർ അല്ലെങ്കിൽ കമ്പനി തന്നെ എടുക്കണമെന്നില്ല. ചിലപ്പോൾ അവർക്ക് വരുന്ന ചെറിയ പേയ്മെൻറ്റ് തരാൻ സ്റ്റാഫും തയ്യാറാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അതൊരു പ്രിവിലേജാണ്. കാരണം അവർ വീടിൻ്റെ അവിടെ നിന്ന് പിക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് കറക്റ്റായിട്ട് നിന്നാൽ മതി, ബസ് കാത്തു നിന്നോ ട്രെയിൻ പിടിച്ചോ അല്ലെങ്കിൽ പല രീതിയിൽ വരേണ്ടതില്ല, നമ്മുടെ കമ്പനിയുടെ വെഹിക്കിൾ വരുന്നു. അതൊരു പ്രൈഡായിട്ടും കൂടിയാണ് കാണുന്നത്. കാരണം ഞാൻ ഇന്ന കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, ഞങ്ങൾക്ക് ഇതിന് ഫെസിലിറ്റി ഉണ്ട്. ആ പ്രൈഡും കൺവീനിയൻസും ഒക്കെയാണ് എംപ്ലോയിനെ പലപ്പോഴും അതിലേക്ക് ഇഷ്ടപ്പെടുത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ വർക്കിംഗ് അവേഴ്സ് വളരെയധികം കൂടുതലുള്ള കമ്പനി, നേരത്തെ ജോലി തുടങ്ങുന്ന കമ്പനിയൊക്കെ ഉണ്ട്, അവർ പലരും ഇതുപോലെ അക്കോമഡേഷൻ ഫെസിലിറ്റി ഒക്കെ കൊടുക്കുമ്പോൾ അതൊരു സൗകര്യമായിരിക്കും, അല്ലെങ്കിൽ അക്കോമഡേഷനുള്ള പാർട്ട് പേയ്മെൻറ്റുകൾ കൊടുക്കുന്നു. ഇതൊക്കെ ഒരു സപ്പോർട്ടീവ് കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ടീ, കോഫി ആൻഡ് സ്നാക്സ് കൗണ്ടറാണ്. പറയുമ്പോൾ ലളിതമായിട്ടുള്ള കാര്യമായിട്ട് തോന്നും, പക്ഷേ അതിന് വലിയ വാല്യൂ ഉണ്ട്. ചിലപ്പോൾ ഒരു ചായയോ അല്ലെങ്കിൽ സ്നാക്സോ അങ്ങനെയുള്ള സൗകര്യം ഉണ്ടെങ്കിൽ, ചില സ്ഥാപനങ്ങൾ അത് സബ്സിഡൈസ്ഡ് പ്രൈസിലാണ് കൊടുക്കുന്നത്, അതായത് ചെറിയ നിരക്കിൽ അങ്ങനെയുള്ള ക്യാൻറ്റീൻ നടത്തുന്ന സ്ഥാപനങ്ങളും ഉണ്ട്. ഇതും ഒരു ഗ്രേറ്റ് റീറ്റെയിനിങ് ടൂളാണ്. കാരണം ഇന്ന് എംപ്ലോയീസ് ആ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷൻ്റെ ഇത്തരം ഫെസിലിറ്റികൾ വരെ വളരെയധികം എൻജോയ് ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ടൈംലി സാലറി, ബോണസ്, അപ്രൈസൽ, പ്രമോഷൻ. ഈ ടൈംലി സാലറി എന്ന് പറയാൻ കാരണം, പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്സുകളൊക്കെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ചലഞ്ചാണ്, എംപ്ലോയീസിന് സമയത്ത് സാലറി കൊടുക്കില്ല. ഈ സാലറി പ്രോംപ്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ട് എംപ്ലോയീസിന് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താ, പലർക്കും പല EMIകളുണ്ട്, ബിൽ പേയ്മെൻറ്റുകൾ, അല്ലെങ്കിൽ അവർക്ക് വീട്ടിലേക്ക് ഗ്രോസറി വാങ്ങേണ്ടതുണ്ട്, പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള മന്ത്ലി എക്സ്പെൻസുകൾ, പല റെൻറ്റും പല കുട്ടികളുടെ ചില വിദ്യാഭ്യാസ കാര്യങ്ങളും, അതിനൊക്കെ മുടക്കുന്ന എമൗണ്ടുകളുണ്ടാവും. ഇത് ടൈമിലി കൊടുക്കാൻ പറ്റാതെ വരുന്നതുകൊണ്ട് മാത്രമാണ് പലരും പല കമ്പനി വിട്ടുപോകേണ്ടി വരുന്നത്. അതുപോലെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഏത് എംപ്ലോയും ആഗ്രഹിക്കുന്ന കാര്യമാണ് വർഷത്തിൽ ലഭിക്കുന്ന ഒരു ബോണസ് ആയിരിക്കാം, അല്ലെങ്കിൽ അപ്രൈസിൽ അവരുടെ ഒരു വർഷത്തെ പ്രവർത്തനത്തെ വിലയിരുത്തി എന്തെങ്കിലും ഇൻക്രിമെൻറ്റോ കാര്യങ്ങളോ ലഭിക്കുന്നുണ്ട്, പ്രമോഷൻ ലഭിക്കുന്നുണ്ട്. ഇതൊന്നും കിട്ടില്ല എന്ന് തോന്നുന്നതുകൊണ്ടും കൂടിയാണ് ചിലർ സ്ഥാപനം വിട്ടുപോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നൽകാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇൻഷുറൻസ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്.
ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ. കാരണം ഇന്ന് ഹോസ്പിറ്റൽ എക്സ്പെൻസസ് വളരെയധികം കൂടി വരുന്ന കാലഘട്ടത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു 1 lakh ടു 2 lakh എങ്കിലും ചെറിയ മെഡിക്ലെയിം പോളിസികൾ നമ്മുടെ കൂടെ നിലനിൽക്കുന്ന ആളുകൾക്ക് എടുത്തു കൊടുക്കുകയാണെങ്കിൽ അതൊരു കമ്പനിയോട് പ്രതിബദ്ധത തോന്നാൻ വളരെയധികം സഹായിക്കുന്ന കാര്യമാണ്. പിന്നെ ചില സ്ഥാപനങ്ങളിലൊക്കെ അല്പം അപകട സാധ്യതയുള്ള ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ആക്സിഡൻറ്റ് ഇൻഷുറൻസ് ഒക്കെ മാൻഡേറ്ററി ആയിട്ടും ചെയ്യുക. ഇന്ന് എല്ലാ സ്ഥാപനങ്ങളിലും ESI ഫെസിലിറ്റി ഒന്നും ഉണ്ടാവില്ല, അല്ലാത്തവർക്കും ഇത് ബാധകമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, വർക്ക് ഫ്രം ഹോം ഓർ ഫ്ലെക്സി ഷെഡ്യൂൾ എന്നുള്ളതാണ്. കാരണം ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ ചില കമ്പനിയിൽ മറ്റ് ആളുകളെ അധികം ആശ്രയിക്കാതെ പോകുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടായിരിക്കും. ചിലപ്പോൾ അതിൻ്റെ ഒരു R&D ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും, ചിലപ്പോൾ ആ സ്ഥാപനത്തിന് വേണ്ടി എന്തെങ്കിലും ഡാറ്റ അനാലിസിസ് ചെയ്യുന്ന സെക്ഷനായിരിക്കും, ചിലപ്പോൾ അതിന് വേണ്ട കോളിംഗ് സർവീസസ് ചെയ്യുന്ന സെക്ഷനായിരിക്കും. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ അവിടെ പ്രവർത്തിക്കുന്ന ആളുകൾ മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഏകോപിപ്പിച്ച് തന്നെ വർക്ക് ചെയ്യേണ്ടതില്ല എങ്കിൽ, ചിലപ്പോൾ ഒരു 9 hours വർക്ക് അവേഴ്സ് എങ്കിൽ അതിന് പറ്റുന്ന ഫ്ലെക്സിബിലിറ്റി കൊടുക്കുക. അതായത് രാവിലെ 8 വന്ന് വൈകിട്ട് 5 പോകണമെന്ന കമ്പനി ആണെങ്കിൽ അത് 8 ചിലപ്പോൾ 10 വന്ന് 7 പോയാലും അവിടെ പ്രൊഡക്ടിവിറ്റി ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ചിലർ ഓഫീസിൽ തന്നെ വന്നിരുന്ന് വർക്ക് ചെയ്യേണ്ട പ്രോംപ്റ്റായിട്ട് അവരുടെ റിപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നതാണെങ്കിൽ വർക്ക് ഫ്രം ഹോം ഫെസിലിറ്റി കൊടുക്കണം. ഇങ്ങനത്തെ ചില ഫ്ലെക്സിബിൾ ഷെഡ്യൂളുകൾ കൊടുത്താൽ നല്ല ടാലൻറ്റുകളെ നമ്മുടെ കൂടെ നിർത്താനും അവരെയും കൂടെ കംഫർട്ടബിളായിട്ട് മുന്നോട്ട് പോകാനും ഒക്കെ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ചിലർക്ക് വർക്ക് ഫ്രം ഹോം ആയിരിക്കും, ചിലർക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഷെഡ്യൂൾ. നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും വോളിയൂം ഓഫ് വർക്ക് നടക്കുമെങ്കിൽ ഏത് സമയത്തും വർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റികൾ കൊടുക്കുക. ആറാമത്തെ കാര്യം, കന്യാദാൻ ഓർ സ്കോളർഷിപ്പ് സ്കീം എന്ന് നമുക്ക് പറയാം. അതായത് ഒരു നിശ്ചിത കാലയളവ് 5 or 10 ഒക്കെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ മാനേജ്മെൻറ്റ് ആദ്യമേ പറയുകയാണ്, നിങ്ങളുടെ ഇപ്പോൾ ഒരു പെൺകുട്ടി മോളുണ്ട്, അവളുടെ വിവാഹത്തിന് ഒരു കന്യാദാൻ സ്കീം നമ്മുടെ കമ്പനിയിലുണ്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ ഹയർ എഡ്യൂക്കേഷന് സഹായിക്കുന്ന സ്കോളർഷിപ്പ് സ്കീമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയുടെ ഹയർ എഡ്യൂക്കേഷനോ ഒരു മാരേജിൻ്റെ സമയത്തോ ഓർഗനൈസേഷൻ സഹായിക്കുന്ന ഒരു പദ്ധതി ഉണ്ട്. അതിന് പക്ഷേ 10 ഇവിടെ തികഞ്ഞവർക്കേ ലഭിക്കുകയുള്ളൂ എന്നൊക്കെ ഉണ്ടെങ്കിൽ പല ആളുകളും അതിനുവേണ്ടി ആ കമ്പനിയിൽ റീറ്റെയിൻ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഏഴാമത്തെ കാര്യം, ഫ്രീ ഗ്രോസറി ടു ബ്ലൂ കോളേഡ് എംപ്ലോയീസ്. ഈ ബ്ലൂ കോളേഡ് എംപ്ലോയീസ് എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായ ജോലികൾ ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ ലോഡിംഗ് വർക്കേഴ്സ് ആയിരിക്കും, ഡ്രൈവേഴ്സ് ആയിരിക്കും, പ്യൂണായിരിക്കും, അങ്ങനെ ഒരു അടിസ്ഥാന ജോലികളൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശമ്പളത്തിൻ്റെ കൂടെ ചിലപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഒരു അഭിവൃദ്ധിയുള്ള സമയത്ത് ഒരു 2000 ഗ്രോസറി കിറ്റ് ആയിരിക്കും അവരുടെ വീട്ടിലേക്ക് വേണ്ട അരിയും പലചരക്ക് സാധനങ്ങളും പച്ചക്കറിയൊക്കെ അടങ്ങുന്ന ഒരു കിറ്റ് കൊടുക്കുമായിരിക്കും. ഇത് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് ആ കമ്പനിയോട് വരെ വലിയൊരു താല്പര്യവും സ്നേഹവും തോന്നുന്ന അവസ്ഥ ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരം ഫെസിലിറ്റികൾ നമുക്ക് കൊണ്ടുവരാവുന്നതാണ്. എട്ടാമത്തെ കാര്യം, ബെനിഫിറ്റ് അഗെയിൻസ്റ്റ് കോൺട്രാക്ട് എന്ന് പറയാം. ബെനിഫിറ്റ് അഗെയിൻസ്റ്റ് കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ചില സ്ഥാപനങ്ങൾ ചെയ്യുന്ന കാര്യമാണ് അവിടുത്തെ എംപ്ലോയീസിന്, ഹയർ ലെവൽ മാനേജേഴ്സിന് കാറായിരിക്കും, അല്ലാത്തവർക്ക് ചിലപ്പോൾ ബൈക്കായിരിക്കും, ചിലപ്പോൾ ലാപ്ടോപ്പായിരിക്കും. ഇത്തരം കാര്യങ്ങൾ ഒരു കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ തന്നെ പേരിൽ വാങ്ങിക്കൊടുക്കും. ഈ സ്ഥാപനത്തിൽ ഇത്ര വർഷം നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ EMI കമ്പനി ആയിരിക്കും ബെയർ ചെയ്യണത്. അപ്പോൾ അവർക്ക് ജീവിതത്തിലൊരു ഫെസിലിറ്റി കൊടുക്കുകയാണ്. ആ ഫെസിലിറ്റി ആ കമ്പനിയോട് അവരെ കൂടുതൽ താല്പര്യം ജനിപ്പിക്കുകയും ആ കമ്പനിയിൽ നിലനിന്നാലാണ് എനിക്ക് ആ വാഹനം ഇത്ര വർഷം കഴിയുമ്പോൾ സ്വന്തമാവും, അല്ലെങ്കിൽ ഈ ലാപ്ടോപ്പ് എനിക്ക് സ്വന്തമായിരിക്കും എന്നുള്ളതൊക്കെ അവർക്കിവിടെ നിലനിൽക്കാനുള്ള ഒരു താല്പര്യം കൂടെ ജനിപ്പിക്കുന്ന കാര്യമാണ്. ഒമ്പതാമത്തെ കാര്യം, ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ ഫോർ എമർജൻസി ആൻഡ് അഡ്വേഴ്സിറ്റി. എന്തെങ്കിലും ഒരു അത്യാവശ്യം, ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ കാര്യമായിരിക്കും, ഒരു അപകടമായിരിക്കും, ഇങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ കൊടുക്കാനുള്ള ഫെസിലിറ്റി. ഇതിപ്പോൾ വലിയ എമൗണ്ട് കൊടുക്കുക എന്നുള്ളതല്ല, ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിരിക്കും. നാട്ടിൽ വേറെ ആളുകളുടെ നിന്ന് കൈവായ്പ ചോദിച്ച് നടക്കുന്ന സമയം, അല്ലെങ്കിൽ വേറെ ലോൺ എടുക്കാൻ പോകുന്ന സമയം, ഒരു കമ്പനിക്ക് അതിനൊരു ബേസോ ബാക്ക്ഗ്രൗണ്ടോ ഉണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ, അതും എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതല്ല, നിശ്ചിത കാലഘട്ടങ്ങളായിട്ട് കമ്പനിയിൽ പ്രവർത്തിക്കുന്നവർക്ക് അങ്ങനെ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അത്രയും കാലം ആ കമ്പനിയോട് കൂടെ നിലനിൽക്കാനും അതിനോടുള്ള താല്പര്യം ഉണ്ടാകും. പറ്റുമെങ്കിൽ ഇത്രയൊക്കെ ചെയ്താൽ മതി. അതായത് അവരുടെ ശമ്പളം എത്രയാണോ അതിൻ്റെ മാക്സിമം ഒരു 3 times മാക്സിമം 5 times വരെയുള്ള എമൗണ്ടൊക്കെ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അതൊരു കമ്പനിക്ക് വലിയ ബാധ്യത ആവുകയില്ല. ഇനി 10th പറയാനുള്ളത്, അഡീഷണൽ വീക്ക് ഓഫ് വിത്ത് എവറി ഇയർ കംപ്ലീറ്റഡ്. ഇത് വളരെ ഭംഗിയായിട്ട് പല കമ്പനികളും ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു വർഷം ഒരു സ്ഥാപനത്തിൽ പൂർത്തീകരിച്ചാൽ നെക്സ്റ്റ് ഇയറിൽ അവർക്ക് പിന്നെ എല്ലാ മാസവും ഒരു സാറ്റർഡേ ഓഫ്. ചിലർ ചെയ്യുന്ന കാര്യമാണ് 2 പൂർത്തീകരിച്ചാൽ 2 ഓഫ് എടുക്കാം, 4 കഴിഞ്ഞാൽ 4 ഓഫ് എടുക്കാവുന്ന കമ്പനികളൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ അവരെക്കൊണ്ട് അവർ ഓഫ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് ചിലർക്ക് വർക്ക് ഫ്രം ഹോം ഫെസിലിറ്റി ആയിരിക്കും, ചിലപ്പോൾ അവർക്ക് ഓഫായിട്ടായിരിക്കും. പിന്നെ ഇപ്പോൾ ഒരു 4 or 5 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്തരം ഫെസിലിറ്റികൾ കൊടുക്കേണ്ടതില്ല, അവർക്ക് ഗ്രാറ്റുവിറ്റി പോലുള്ള കാര്യങ്ങൾക്ക് എലിജിബിളാവും. അപ്പോൾ ഇത് ഡിപ്പെൻസ് ആണ്, ഞാൻ പറഞ്ഞത് എല്ലാ മാസവും നൽകണമെന്നില്ല, ചിലപ്പോൾ വർഷത്തിൽ 2 കോമ്പൻസേറ്ററി ആയിട്ട് കൊടുക്കാനുള്ള കാര്യമായിരിക്കും. ഇങ്ങനെയുള്ള ഫെസിലിറ്റികളൊക്കെ ഒരു സ്ഥാപനവുമായിട്ട് ആളുകളെ
ഇണക്കി നിർത്താൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മളിന്നൊരു 10 കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചു. ഇതെല്ലാം നമ്മൾ ഉദ്ദേശിച്ചത്, ഇതെല്ലാം വലിയ കോസ്റ്റ്ലി ആയിട്ട് നമ്മൾ കാണേണ്ടതില്ല. എല്ലാ കാര്യവും കൂടെ ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടതുമില്ല. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ, കാരണം ഒരു ഓർഗനൈസേഷൻ വളരുന്നില്ല, അതുകൊണ്ട് ശമ്പളം കൂട്ടിക്കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഓൺട്രപ്രണറിൻ്റെ കൂടെ വീക്ക്നെസ്സാണ്. കാരണം ബിസിനസ് നടത്തുന്ന ആളുകളാണ് അത് വളരുമ്പോൾ അതിൻ്റെ കൂടുതൽ ഫലമെടുക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ നേട്ടമെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് വളർത്തേൻ്റെ ഉത്തരവാദിത്തം മാനേജ്മെൻറ്റിനുണ്ട്. തൊഴിലാളികൾ അവരുടെ നിശ്ചിത സമയമാണ് കമ്പനിക്ക് വേണ്ടി തരുന്നത്. അവരെ നല്ല രീതിയിൽ ജോലി ചെയ്യിപ്പിക്കുക, അവരിൽ നിന്ന് ഔട്ട്പുട്ട് എടുക്കുക, അവർക്ക് തിരിച്ച് നല്ല ബെനിഫിറ്റുകൾ കൊടുക്കുക, ഇങ്ങോട്ട് ചോദിക്കാതെ തന്നെ നല്ല ബെനിഫിറ്റുകൾ കൊടുക്കുക എന്നുള്ളതും ഒരു സംരംഭകൻ്റെ ഉത്തരവാദിത്തമാണ്. അതിലേക്ക് സപ്പോർട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിച്ചത്. ഇതിലേതൊക്കെയാണോ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അത് സ്ഥാപനത്തിൽ തീർച്ചയായിട്ടും ഇംപ്ലിമെൻറ്റ് ചെയ്യുക, നല്ല ടീം മെമ്പേഴ്സിനെ നിലനിർത്തുക. നമുക്കെപ്പോഴും ഒരു ദൈർഘ്യം അല്ലെങ്കിൽ ഒരു ദീർഘകാലം നമ്മുടെ സ്ഥാപനത്തോട് കൂടെ ഉള്ള ആളുകളായിരിക്കും സ്ഥാപനത്തിൽ കൂടുതൽ പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരാൻ പലപ്പോഴും സാധിക്കുന്നത്. അവർ നല്ല വില്ലിങ്നെസ്സും കൂടെ ഓരോ മാറ്റങ്ങൾക്കും വേണ്ടി നന്നായി ശ്രമിക്കുന്ന ആളുകളും കൂടെയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ സക്സസ്സിലേക്ക് എത്തും. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു.